ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാനൊന്നും ചെയ്തില്ലായിരുന്നു, കാരണം എൻ്റെ അടുത്തൊന്നും ഗോൾഡ് ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നോക്കാം. എൻ്റെ അടുത്ത് ആകെ ഒരു 100 ഗോൾഡ് ഉണ്ട്. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരെണ്ണം ഞാൻ പാക്ക് കറക്കി കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നമ്മളിന്ന് രണ്ടാമത്തെ 4 നാഷണൽ ടീം സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇംഗ്ലണ്ട്, ബെൽജിയം, ഫ്രാൻസ്, പോർച്ചുഗൽ, ഒരു 4 വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് ആകെ ഒരു 100 ഗോൾഡ് ഉള്ളൂ. ഗോൾഡൊന്നുമില്ല, പാപ്പനായിട്ടിരിക്കണേ ഇപ്പം. നമുക്ക് നോക്കാം. ഞാൻ കറക്കണമെങ്കിൽ ഫ്രാൻസേ കറക്കുള്ളൂ, കാരണം കൂടുതലും നല്ല പ്ലെയർ ഉള്ള അതിലാന്ന് തോന്നുന്നു. എനിക്ക് ബാക്ക് ആരും വേണ്ട, കിട്ടണമെങ്കിൽ ഫോർവേഡ് കളിക്കുന്ന പ്ലെയർമാരായി നന്നാൽ മതി. ഫ്രാൻസ് നാഷണൽ ടീം ആൻഡ് നോക്കാം. ഇത് കണ്ടു, എല്ലാവരും നല്ല പ്ലെയറാണ്. ഫെർണാണ്ടസ്, പോഗ്ബ. എനിക്കൊന്നില്ലെങ്കിൽ എംബാപ്പേനെ അല്ലെങ്കിൽ ഗ്രീസ്മാനെ വേണം. നമുക്ക് നോക്കാം. ആൻഡ് ഹിയർ വി ഗോ ടു ദ ഫസ്റ്റ് ട്രൈ ഓഫ് ദ ഫ്രാൻസ് നാഷണൽ ടീം ക്ലബ് സെലക്ഷൻ ആണ്. നോക്കാം. ആൻഡ് എംബാപ്പയാണെന്ന് തോന്നുന്നു ഗൈസ്. പോഗ്ബയാണ് ഗൈസ്, പോൾ പോഗ്ബ. ഓക്കെ, പോൾ പോഗ്ബയാണ്, കുഴപ്പമില്ല. പോഗ്ബ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. പോഗ്ബനാണെന്ന്, പോഗ്ബനെന്ന് ആവശ്യമില്ലായിരുന്നു ഗൈസ്, പക്ഷെ അവർ തന്നതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും. എനിക്ക് ഗോൾഡൊന്നുമില്ല, ഗോൾഡൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് വേണം ഗൈസ്. നമുക്ക് നോക്കാം. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഇത് കണ്ടു, എൻ്റെ ഡേവിഡ് ബെക്കാം 99 റേറ്റഡ് ബൂസ്റ്റഡ് ആകുമ്പോൾ 100 റേറ്റഡ് ആവും. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡേവിഡ് ബെക്കാമിൻ്റെ ആദ്യം ആ പ്ലെയറിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ബെക്കാം കളിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. നമുക്കറിയാം, നമ്മൾ ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇട്ടാൽ ആ ടീം നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം എൻ്റെ ഡേവിഡ് ബെക്കാം 99 റേറ്റഡ് ആണ്. 99, 100, 99, 100 അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നെഡ്വെഡിനെ നമുക്ക് കിട്ടണമെങ്കിൽ, നെഡ്വെഡ് ജുവൻറ്റസ് ആയതുകൊണ്ട് നമുക്ക് ജുവൻറ്റസ് ഇട്ട് കഴിഞ്ഞാൽ നെഡ്വെഡിനെ കാണാൻ പറ്റും. നമുക്കൊന്ന് ജുവൻറ്റസ് ഇട്ട് നോക്കാം. ജുവൻറ്റസ്, ഫെർണാണ്ടോ ടോറസ് ഉണ്ട്. ഫെർണാണ്ടോ ടോറസിന് ഇട്ട് കഴിഞ്ഞാൽ ടോറസിന് 98 റേറ്റഡ് ആണ്. ഇപ്പോൾ 98 റേറ്റഡ് 99 ആവും. അങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ആക്കണമെങ്കിൽ നമ്മൾ ചില കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് നോക്കാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, നമുക്ക് ജുവൻറ്റസ് ഇട്ട് നോക്കാം. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. നോക്കാം നെറ്റ്വെഡ് ആയിട്ടുണ്ടോ നോക്കാം. ഉണ്ട് ഗൈസ്, ഡേ കണ്ടു, 98, 95 ജുവൻറ്റസ്. കാരണം ഇപ്പം നെറ്റ്വെഡ് കളിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ നമുക്ക് ഇവിടെ കാണാം, ജുവൻറ്റസ് ആണ് നെറ്റ്വെഡ് കളിച്ചുകൊണ്ടിരുന്ന വെച്ച ടീം. അതിപ്പോൾ ബൂസ്റ്റഡ് ആയിരിക്കണം പ്ലെയർ. റോസസ്കി അർസണൽ ആയതുകൊണ്ട് അർസണൽ ഇടണം. ഫെർണാണ്ടോ ടോറസ് അത്ലറ്റിക്കോ, അതായത് ഇതിൽ മെഡ്രിഡ് റോസ എന്നൊക്കെ പറയും, അതിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അതാണ് ഇതിൽ പറയുന്നത്. ഇത്രേ ഉള്ളൂ ഗൈസ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ അമർത്തുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
താങ്ക് യു ഗൈസ്, താങ്ക് യു ഫോർ വാച്ചിങ്.